വ്യത്യാസമുണ്ട്. ദീർഘശ്വാസം വലിക്കുന്നത് ഇതിന് ഇങ്ങനത്തെ കീറലാണ്. കീറലിനനുസരിച്ച് കാശ് കൂടെ. അതെ, കീറലിനനുസരിച്ച് പൈസ. ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മളെ ട്രോള് കാണാറില്ലേ? ഓ, പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? കുറയും തോറും കൂടെ ചെയ്യാ നമുക്ക് ഈ പഴുപ്പെടുത്ത് അതിന്റെ ഇടയിൽ കൈ മുറിഞ്ഞ് പക്ഷെ അത് കത്തി കൊണ്ടിട്ട് ഇതാണ് തുടങ്ങിയപ്പോൾ ഫ്ലോപ്പാണല്ലോ. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഹോൾ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഇത് അൺബോക്സിങ് വീഡിയോ ആണ്. അർബാനിക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇതാണ് നമ്മുടെ പെട്ടി അർബാനിക്. ഇതാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അർബാനിക് എന്നുള്ള സൈറ്റ് ഞാൻ കേട്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ ഇതിൽ നിന്ന് ഇപ്പോൾ പ്രോഡക്റ്റ് മേടിക്കാൻ കാരണം ഞാൻ എപ്പോഴൊക്കെ യൂട്യൂബ് തുറന്നാലും ബ്യൂട്ടി വ്ളോഗേഴ്സും ഒക്കെ അവർ ഇഷ്ടം പോലെ അർബാനിക്കിൽ നിന്ന് ഇങ്ങനെ ഡ്രസ്സ് മേടിച്ചിട്ട് സ്റ്റൈൽ ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ തൊട്ട് എനിക്കൊരു ആഗ്രഹമായിരുന്നു എനിക്ക് അതിൽ നിന്ന് മേടിക്കണം, ഡ്രസ്സ് മേടിക്കണം എന്നുള്ളത്. അതൊരു കഥയാണ് കേട്ടോ, സത്യത്തിൽ ഒരു വിശേഷം കൂടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും മേടിക്കുന്നത് വെച്ചിട്ട് ഞാൻ അർബാനിക് സൈറ്റിൽ പോയി. ഭയങ്കര ഭംഗിയാണ് അവിടുത്തെ ഡ്രസ്സുകളൊന്നും ഒരു രക്ഷയില്ല, ഭയങ്കര ക്വാളിറ്റി എന്ന് തോന്നിക്കും. പിന്നെ വെസ്റ്റേൺ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റി സാധനങ്ങളാണ്, പല സാധനങ്ങൾ. പക്ഷെ അതിന് ആവശ്യത്തിന് വിലയുണ്ട് കേട്ടോ, കുറച്ച് വില ഉണ്ട്. നമ്മൾ മിന്ത്രയിൽ മീഷോന്നും എജിയോന്നൊക്കെ മേടിക്കുന്ന നോക്കുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതലുള്ള പോലെ തോന്നി, പക്ഷെ അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. എനിക്കിഷ്ടമായി ഈ സാധനം. അപ്പോൾ ഞാൻ വിചാരിച്ച് മേടിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഉള്ളൊരു സ്വഭാവമാണ്, ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എൻ്റെ ഉമ്മാടയിൽ നിന്ന് കിട്ടിയ സ്വഭാവമാണ്. വെറുതെ മിന്ത്രയിൽ കയറിയിട്ടാണെങ്കിലും ഇങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിൽ കൊണ്ടിടുന്ന സ്വഭാവം എനിക്കുണ്ട്. അതേപോലെ തന്നെ അർബാനിക്കിൽ കയറിയിട്ടും ഞാനിങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിൽ കൊണ്ടിട്ട് പിന്നെ മേടിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ വിചാരിച്ചു ഓക്കെ മേടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ എന്താ പറയുക, ഈ സാധനം നമ്മളെ കുറേ ഉണ്ടായിരുന്നു, ബാഗ് എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഈ ബോക്സ് തുറക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് നല്ലൊരു തുക ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും ഗൾഫിലേക്ക് പോവാണ്, ഞാൻ അടുത്ത മാസം ഗൾഫിൽ പോകും. അപ്പോൾ ഞാൻ അതിൻ്റെ ഷോപ്പിംഗ് കൂടി ആയിട്ട് മേടിക്കാന്ന് വെച്ച്. പിന്നെ എനിക്ക് ആകെക്കൂടെ പരാക്രമം, അയ്യോ വേണ്ടായിരുന്നു, എൻ്റെ പൈസ പോയേ, എത്രയും കുറേ ഒറ്റടിക്ക് അടിച്ച് എൻ്റെ പൈസ പോയെന്നായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ അപ്പം തന്നെ എനിക്ക് മെസ്സേജ് വന്നു, സോറി നിങ്ങൾക്ക് ഈ ഓർഡർ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, ഓർഡർ ക്യാൻസലായി, നിങ്ങളെ ലൊക്കേഷനിലേക്ക് ഇതില്ലാന്ന്. അപ്പം എനിക്ക് സമാധാനമായി, ഓക്കെ പൈസ റീഫണ്ട് ആവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ മെസ്സേജ് വരും, ഇല്ല പ്രോഡക്റ്റ് ഇതാക്കണം, നിങ്ങൾക്ക് വീണ്ടും ഓർഡർ ചെയ്യണമെങ്കിൽ വീണ്ടും ഇതാക്കിക്കോന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ മറന്ന് ഇതിൻ്റെ കാര്യം റീഫണ്ട് വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. ഒരു ദിവസം കാണുന്ന വൈകിട്ട് ഒരു രാത്രി 7 മണിയായി കാണും, ഒരാൾ വിളിച്ചിട്ട് എവിടെ നിങ്ങൾ അഡ്രസ്സ് എവിടെയൊക്കെ ചോദിച്ചിട്ട് ഇവിടെ കൊറിയർ വന്നിട്ട് കൊണ്ടുവന്ന ബോക്സാണിത്, ഇന്നലെ രാത്രി വന്ന ബോക്സാണിത്. ഇതാണ് മേടിച്ച കഥ. എനിക്ക് ഒരു ചങ്ക് പെടപ്പുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, ഇത്രയും പൈസ ആവശ്യത്തിന് നല്ല പൈസേനെ കുറേ സാധനങ്ങൾ മേടിച്ച്. അപ്പം ഞാൻ പറയാണ് പൈസ ഇച്ചിരി കൂടുതലാണ്, പക്ഷെ അതിനുള്ള ക്വാളിറ്റി നല്ലോണം ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം ഇത് എത്രത്തോളം പിക്ചറിലൊക്കെ കാണുന്ന പോലെ. ഞാൻ ഇതിൻ്റെ ഓരോ സ്റ്റൈൽ ചെയ്യുന്ന സാധനങ്ങളും ഇമേജസും കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോവരുത്, അൺബോക്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഹോം മെയ്ഡ് മാംഗോ ഐസ്ക്രീം. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ നമ്മൾ ബിരിയാണി ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. കുറേ സാധനങ്ങളുണ്ട്. ഹായ് നോക്കി ക്യാമറമാൻ കമോൺ, മൈ മദർ തന്നെയാണ്, മമ്മിജി കമോൺ. 3 സാധനങ്ങളുണ്ട് നമുക്ക് അൺബോക്സ് ചെയ്യാൻ. നല്ല പാക്കേജ് കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എന്ത് ഭംഗിയിൽ അവര് പാക്ക് ചെയ്തേക്കുന്ന സാധനങ്ങളൊക്കെ അല്ലേ, നല്ല ഭംഗിയിൽ പാക്ക് ചെയ്തിട്ടുണ്ടല്ലേ. എന്നെ കാണിക്ക് അമ്മൂമ്മേ, ഞാനിപ്പൊ എന്നെ കാണിക്കും കണ്ടു മതിയായി അവർക്ക് കാര്യങ്ങൾ കാണട്ടെ, അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, ഇതിന്റെ പാക്കിംഗ് ഒക്കെ. അപ്പൊ ഇത് പുള്ളോവർ സ്വെറ്ററാണ് നമ്മൾ എടുത്തേക്കുന്നത്. ദുബായിൽ ഞാൻ പോകുമ്പോ തണുപ്പായിരിക്കും, അതുകൊണ്ടാണ് കുറച്ച് സ്വെറ്റർ മേടിച്ചത്. അപ്പൊ പാക്ക് ചെയ്തതിൽ സ്വെറ്റർ കുറച്ച് മാറ്റി വെക്കാട്ടാ. അതായത് ഉമ്മ ഗൾഫിക്കുള്ള പാക്കിംഗ് ഒക്കെ നടത്തി. അപ്പൊ ഉമ്മ പറയാം അതൊക്കെ കറക്റ്റ് എക്സാക്റ്റ് ആയി ഇമേജ് പോലെ തന്നെ. ഇതൊരു ഭംഗിയത് കാണാൻ പുള്ളോവർ സ്വെറ്റർ. ഇത് എനിക്ക് ഫസ്റ്റ് തന്നെ തുറന്നപ്പോ എനിക്ക് സമാധാനമായി, എന്തായാലും പൈസ ഒക്കെ ഉള്ളത് ഉണ്ട്. പിന്നെ ഞാൻ പൈസ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി പൈസ ഉണ്ടെന്ന്. അങ്ങനല്ല, സാധാരണ ഞാൻ മിന്ത്രയിൽ നിന്ന് ഇതൊക്കെ മേടിക്കുമ്പോൾ ഇത്രയും കൊടുത്ത് മേടിക്കാറില്ല. ഇപ്പം ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയണത്, ഇതിൻ്റെ പൈസ എന്ന് പറയുന്നത് 1290 ഈ ഒരു ടോപ്പിൻ്റെ വില എന്ന് പറയണത്. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കൂടുതലാണെന്ന്.
ഇതാണ് ഫസ്റ്റ് വന്ന് പുള്ളോവർ സ്വെറ്റർ ആണ്. പോളിസ്റ്റർ ആണ് ഇതിന്റെ തുണി. സ്ട്രെച്ചബിൾ ആണ്, ഭയങ്കര സ്ട്രെച്ചി അല്ല, സ്ട്രെച്ചബിൾ ആണ്, ചെറിയൊരു സ്ട്രെച്ചബിൾ ആണ് ഇതെന്ന് പറയുന്നത്. ഇതാണ് ഇതെന്ന് പറയുമ്പോൾ ഞാൻ ആ ഇമേജ് കൊടുത്ത പോലെയാണ് അത് ഞാൻ സ്റ്റൈൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഉള്ളിലാക്കി കുറച്ച് പുറത്താക്കി അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിടാൻ വെച്ചത്. ഫസ്റ്റ് വൺ എന്തായാലും വിജയിച്ച്. ഞാൻ മേടിച്ചതിന് ഒരിക്കലും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഇനി സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് ജംപ്സ്യൂട്ടാണ്, പക്ഷെ കുഞ്ഞ് ജംപ്സ്യൂട്ടാണ്, മിനി മുട്ടിന്റെ മുകളിൽ നിൽക്കുന്ന ജംപ്സ്യൂട്ടാണ്. എന്താ ഇങ്ങനെ നോക്കുന്നത്? മുട്ടിന്റെ മേലെ. ആ, മുട്ടിന്റെ മേലെ നിൽക്കുന്ന കണ്ട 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 മൈ മമ്മിജി. ഇതെന്ന് പറയുന്നത് ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ പുറത്തൊക്കെ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഇതെന്ന് പറയണത്. ഞാൻ അങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ഇടുന്നില്ല, അതേപോലെ ട്രിപ്പ് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു കുഞ്ഞി ജംപ്സ്യൂട്ട്. ഭയങ്കര ക്യൂട്ടാണ് ഇത്. എനിക്ക് ആ ഇമേജിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇത് മേടിച്ചത്. ഇമേജിൽ ബെൽറ്റ് ഉണ്ടായിരുന്നല്ലോ. നെബമോൾ അളവാ ഇത്? നെബമോളുടെ അളവൊന്നല്ല, ഇത് എന്റെ അളവാ. ഒച്ചൂടാ, എന്ത് ഭംഗിയായി ഡ്രസ്സ്. പക്ഷെ ഇതിന്റെ ബെൽറ്റ് ഇല്ല. ആ ഇമേജിൽ ബെൽറ്റ് ഉണ്ടായിരുന്നു, ബെൽറ്റും കൂടി കണ്ടിട്ടോ. അതൊക്കെ അവര് വെറുതെ സ്റ്റൈൽ ചെയ്തതാ. നമുക്ക് ബെൽറ്റും കൂടി ഇട്ടിട്ട് ഇതിടാം. ഇതെനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട് ഇത്. ഓ, നല്ല ഭംഗിയുണ്ട്. ഇത് ഷോർട്ട് ജംപ്സ്യൂട്ട് ഇതന്നെ, കുഞ്ഞി ജംപ്സ്യൂട്ട്. എൻ്റെ കയ്യിൽ ഫുൾ ജംപ്സ്യൂട്ടേ ഉള്ളൂ, കുഞ്ഞി ജംപ്സ്യൂട്ട് ഇല്ല. ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതും ഞാൻ 10 out of 10 കൊടുക്കുന്നു. പൊട്ടി, പിന്നെ ശരിയാക്കാം. സ്റ്റാൻഡേർഡേ, ഇത് ഭയങ്കര ഭംഗിയുള്ള ഷർട്ടാണ്, നല്ല കളർഫുൾ ഷർട്ടാണ്. ഓ, എന്ത് നല്ല തുണിയാ നോക്കി. ഇത് കാണുമ്പോൾ ഇതൊക്കെ എക്സസ് ആട്ടോ സൈസ്, ഫുൾ എക്സ്ട്രാ സ്മോൾ ആണ് സൈസ്. ഇതാണ് സൈസ്. ഇത് നോക്കി, ഇത് നല്ല മെറ്റീരിയൽ, എനിക്ക് ഇഷ്ടമായി. കറക്റ്റ് ഇത് ഭയങ്കര ആ ഇമേജിൽ കാണിക്കുന്ന പെർഫെക്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസമില്ല. അല്ലാണ്ട് അതിനൊന്നൊരു കള്ളത്തരോ ഒന്നുമില്ല. ഇതിനെ പറയുന്നതാണ് പ്ലാക്കറ്റ് ബ്ലൗസ്. പ്ലാക്കറ്റ് ബ്ലൗസ് എന്നാണ് പറയുന്നത്. ഇതും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഇങ്ങനെ ഇഞ്ച് ചെയ്ത് കുറച്ച് പുറത്താക്കി അങ്ങനെയൊക്കെ വളരെ ഹിപ്പിയ ഫോട്ടോയിൽ ഇമേജിൽ കാണുന്ന അതേ സെയിം പോലെ തന്നെയാണ് ഞാൻ ഇത് ഇടാൻ വെച്ചേക്കുന്നത് ഷർട്ട്. ഞാനിതൊക്കെ ഇട്ടിട്ടൊരു കറക്കുണ്ട്. ബാംഗ്ലൂർ പോയിട്ട് ഞാൻ ഇവിടെ നിന്നൊന്നും ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബാംഗ്ലൂർ ദുബായ്. അയ്യോ സോറി ദുബായ് തെറ്റിപ്പോയതാ. ഞാൻ കുറച്ചു കാലം ബാംഗ്ലൂർ ബാംഗ്ലൂർ പോകുന്ന ഞാൻ പേടിച്ചേ. ഞാൻ ബാംഗ്ലൂരും ഉണ്ട്. ഇല്ല, സമയമില്ല. സമയമുണ്ട്. ഇതാണ് അടുത്തത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ജീൻസ് ആണ്. കുറേ ജീൻസ് ഞാൻ മേടിച്ചിട്ടുണ്ട്, കുറേ ഒന്നുമില്ല, 3 ജീൻസ് മേടിച്ചിട്ടുള്ളൂ. 3 ജീൻസിൽ ഓക്കെ. ഈ ജീൻസിന്റെ ഒരു എമൗണ്ട് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ജീൻസിന് വന്നേക്കുന്നത് 2090 ആണ് ഈ ജീൻസിന് വന്നേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാളിറ്റി ഇത് കാണുമ്പോഴുണ്ട്. പാച്ച് വർക്ക് ഒക്കെ ഉള്ള ജീൻസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാച്ച് വർക്ക്സ് ഉള്ള ജീൻസ്. ഇതാണ് ജീൻസ്. എൻ്റെ വേസ്റ്റ് സൈസ് 26 ആണ്. അതാണ് കുഞ്ഞി വേസ്റ്റ് സൈസ്. എനിക്ക് 26 കറക്റ്റ്. എനിക്ക് അതിലും വലുതിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും കറക്റ്റ് ആവില്ല. കറക്റ്റ് 26 തന്നെ വേണം. നല്ല ജീൻസ്, എനിക്കിഷ്ടമായി. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ കുറച്ച് പൈസ നിങ്ങൾ സേവിങ്സിലുണ്ടെങ്കിൽ, കുറച്ച് ഡ്രസ്സിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അർബാനിക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ അത്രയും എന്താ പറയുക, ഒരു 100% ഞാൻ സജസ്റ്റ് ചെയ്യണം നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് അത്രയും ഇഷ്ടമായി. ഇത് യാതൊരു തരത്തിലുള്ള കൊളാബറേഷനും അല്ല, ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇട്ടിട്ട് കാണിച്ചേനെ. ഇത് അൺബോക്സിങ് ആണ്. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് എനിക്ക് തോന്നി ഇത് ചെയ്യണം. കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഇനി വേറൊരാൾ മേടിക്കുമ്പോൾ വേർത്ത് ആണോ എന്ന് അറിയണ്ടേ. ഓ, ജീൻസിന്റെ കളർ സെയിം അല്ല കേട്ടോ. ഇത് കുറച്ച് ഡാർക്കാണ്, ഇത് കുറച്ച് ലൈറ്റാണ്. പിന്നെ ഇതിന്റെ കീറലിന് വ്യത്യാസമുണ്ട്. ഉമ്മെന്താ ദീർഘശ്വാസം വലിക്കുന്നത്? ഇത് ഇങ്ങനത്തെ കീറലാണ്. ദുബായിൽ ഇതൊക്കെ നിരോധനാണ്. ദുബായിൽ നിരോധനം പിന്നെ ഇല്ലാത്ത പ്രൈസ് എന്ന് പറയുന്നത് 1490 ആണ്. പക്ഷെ എനിക്ക് കാണുമ്പോ ഒക്കെ സെയിം ഒരു ക്വാളിറ്റി പോലെ തന്നെ. അടിയിലെ സ്കിന്നിട്ടാ മതി. തീരെ ഫാഷൻ സെൻസ് ഇല്ല. ആരും അറിയാനാ ഹിലടക്കാല് വെളുത്തിട്ടാന്ന് കേൾക്കില്ലല്ലോ. എനിക്ക് അങ്ങനെ വെളുപ്പല്ല. എനിക്ക് എന്റെ സ്കിൻ ടോൺ തന്നെ എനിക്ക് ധാരാളം. അത് മതി. അല്ല, ഞാൻ
യു റേസിസ്റ്റ്. ഞാൻ ഉമ്മാനെ റേസിസ്റ്റ്. ഞാനിത് കളറിനല്ല പറയണേ, അതിനാണ്. അതൊന്നും വേണ്ട കാര്യമില്ല, ഉള്ളത് ഇതൊക്കെ ഇത് മതി. ഓക്കെ, ഇനി അടുത്തത് സെയിം ആണോ? കണ്ണി കാണുമ്പോ സെയിം കളർ ജീൻസ് പോലെ, പക്ഷെ കീറലിന് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. ഇതിന് കീറലില്ല, അതാണ് അതിന്റെ വ്യത്യാസം. കണ്ടോ, ഈ ജീൻസിന് കീറലില്ല. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയണത് 1790 ആണ് ഇതിന്റെ പ്രൈസ്. കീറലിനനുസരിച്ച് കാശ് കൂടല്ലേ? അതെ, കീറലിനനുസരിച്ച് പൈസ. ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മള് ട്രോള് കാണാറില്ലേ, ഓ പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? കുറയും തോറും കൂടെ ചെയ്യാം. ഈ ജീൻസും അടിപൊളി. എനിക്ക് ജീൻസ് വേണമായിരുന്നു, പക്ഷെ വേറൊരു കാര്യം, ഒരു പൊട്ടത്തിന് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഓർഡർ ചെയ്യണ സമയത്ത് ഒരു കളർ ഓപ്ഷൻ ഉണ്ട്. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, ബ്ലൂ വേണമെങ്കിൽ ഒക്കെ ഇത് മൂന്നും ഞാൻ സെയിം ബ്ലൂ തന്നെ കൊടുത്തു പോയി. ഷിപ്പ് ഇട്ടേക്കുന്നത് ഞാൻ ബ്ലാക്കാ. ഇത് ഞാൻ മേടിച്ചേക്കുന്നത് വേറെ ഏതോ സൈറ്റിൽ നിന്നാ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് 3 ബാഗുകളാണ്. എല്ലാം ബാഗ് ഉമ്മയുടെ വീക്ക്നെസ്. ഇതെന്ന് പറയണത്, ഈ ബാഗ് ലോങ് ആയിട്ട് ഇടാൻ പറ്റും. ഈ ബാഗിന് പൈസ കുറവായിരുന്നു. ഇതിന് പൈസ കുറവെന്ന് വെച്ചാൽ ഇല്ല, നല്ല പൈസ ഉണ്ട്. 490 ഉണ്ട്. 490 കുഞ്ഞ് എമൗണ്ട് ആണ്. 490 അല്ലല്ലോ, 490 ഉണ്ട്. ഇത് പക്ഷെ നമ്മൾ പല സ്ഥലത്തിനനുസരിച്ച് പല പൈസ കൂടും ശരിക്കും. ഇത് സോളിഡ് ടോട്ട് ബാഗ് ആണ്, ടോട്ട്സ് ആണ്. ഇത് ടോട്ട് ബാഗ് നല്ല രസമാണ്, ഇഷ്ടമാണ് ഈ ബാഗ്. ഇപ്പത്തെ ട്രെൻഡാണ്, ഇപ്പത്തെ ഫാഷനാണ് കേട്ടോ ഇങ്ങനത്തെ ബാഗുകൾ ഉള്ളത്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ് തോന്നും, പക്ഷെ നല്ല റിച്ച് ഫീൽ തോന്നിക്കുന്ന ബാഗാണ് ഇപ്പത്തേതാ. പിന്നെ ഇത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് ഇങ്ങനെ ഇവിടെ ചെസ്റ്റിന്റെ അവിടെ ഇതാക്കണ്ട, അല്ലെങ്കിൽ അരയുടെ അവിടെ കെട്ടാം, ഫോണൊക്കെ വെക്കാൻ പറ്റുള്ളൂ ഈ ഒരു ബാഗിനകത്ത്. നല്ല ക്വാളിറ്റി, വെള്ളം തട്ടിയാലും കുഴപ്പമില്ല, അടിപൊളി ക്വാളിറ്റി. ഈ സംഭവം അരയിൽ വെച്ചിടുന്നത് ട്രാവൽ ചെയ്യണവർക്ക് മാത്രമല്ല, ഇപ്പൊ മോളിക്കൊക്കെ പോകുമ്പോ നമുക്ക് ഫോൺ കയ്യിൽ ഇങ്ങനെ പിടിച്ച് നടക്കണ്ടല്ലോ. വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോൺ ഓഫായി പോയി. ഈ വെയില് കാരണം ഫോണ് കൂൾ ഡൗൺ ചെയ്യാൻ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതാണ് ലാസ്റ്റ് ബാഗ് ആട്ടോ. ഇതോടെ നമ്മുടെ അൺബോക്സിങ് കഴിയും. ഇതെന്ന് പറയണത്, ഇതിന്റെ പേരെന്തോ, സോളിഡ് ഹോബോ ബാഗ്. ഹോബോ ബാഗ് എവിടെ? സിപ്പ് എവിടെ? അയ്യോ, ഇത് പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഇമേജിൽ കണ്ടപ്പോൾ കുറച്ച് വലുതാന്ന് പ്രതീക്ഷിച്ച്. പക്ഷെ ഇവര് കറക്റ്റ് സൈസ് കൊടുത്തിരുന്നു. എനിക്ക് സൈസ് നോക്കിയിട്ട് അറിയാത്ത കാരണം ഞാൻ പിന്നെ നോക്കിയില്ല. ഇത്ര ഉള്ളു ഈ ബാഗ്. പക്ഷെ ഇത് ആ സ്റ്റൈലാണ്, അതിനാണ് ഹോബോ ബാഗ് എന്ന് പറയാൻ തോന്നുന്നുണ്ട്. എനിക്ക് ഒട്ടും അങ്ങനെ കൂടുതൽ വലിയ ഫാഷൻ സെൻസ്, എനിക്ക് പേരുകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ഭംഗി കാണും മേടിക്കുന്നല്ലാതെ എനിക്കിങ്ങനെ നമ്മളങ്ങനെ അധികം ഫാഷൻ വ്ളോഗും ചെയ്യില്ലല്ലോ. എനിക്ക് ചെയ്യണമെന്നുണ്ട് കേട്ടോ, ശരിക്കും എനിക്കിങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉണ്ട് സ്റ്റൈൽ ചെയ്തിട്ട്. ഇപ്പോന്ന് പറയുന്നത് എനിക്ക് അത് ചെയ്യാനുള്ള സാഹചര്യം എനിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ നമ്മുടെ തറവാട്ടിലുള്ളത്, പാലക്കാട് നമ്മുടെ തറവാട്ടിൽ. അപ്പൊ ഇവിടെ വെച്ചാൽ വീണ്ടും ഉള്ളിൽ ലൈറ്റ് കുറവാ, പിന്നെ റിംഗ് ലൈറ്റ് ഒക്കെ നമ്മുടെ ദുബായിലിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് എനിക്ക് ആകെ ഈ ഒരു സ്പേസ് ഉള്ളൂ. അതാണ് ഈ നട്ടുവെച്ച വെയിലത്ത് ഇവിടെ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നമ്മളൊരു ചേമ്പേഴ്സ് ചെയ്യില്ല. ദുബായിലൊക്കെ പോയിട്ട് അവിടുത്തെ സ്ട്രീറ്റിലൊക്കെ എനിക്ക് നല്ല അടിപൊളി എനിക്ക് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യും, നമ്മൾ ഉടനെ തന്നെ ചെയ്യും. ഇവിടെ എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതാണ് ഞാൻ ഒന്നില്ലെങ്കിൽ തട്ടിമ്പുറത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നത് ഈ ലൈറ്റ് കാരണമാണ്. ഇനി നമുക്ക് അൺബോക്സിങ് കഴിഞ്ഞില്ല, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഞാൻ ഈ പ്രോഡക്റ്റ്സിലൊക്കെ ലിങ്ക് ഞാൻ ഇടാം കേട്ടോ. നമ്മുടെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ പ്രോഡക്ട്സിൻ്റെ ലിങ്കൊക്കെ ഇടാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിരുന്നു. വേറെ ഉണ്ട് കുറേ പ്രോഡക്ട്സ് ഒക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയൊക്കെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നോക്കിയൊക്കെ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഞാൻ ഈ മേടിച്ചത് നല്ല ക്യൂട്ടായിരിക്കും, എനിക്കത് ഉറപ്പാണ്. ഞാൻ എടുത്തിട്ട് ഫോട്ടോസ് ഇടാൻ പറ്റിയേക്കാം. ഇനി അടുത്തതെന്ന് പറയുന്നത്, ഇതൊക്കെ താങ്ങി പിടിച്ച് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകണം. മാംഗോ ഐസ്ക്രീം. നമ്മൾ വയോ കമോൺ ജി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. വയോ കുട്ടികൾക്ക് പാവന്റെ ഉമ്മാട്ടായിരിക്കും വെയിൽ കൊള്ളാം. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച എനിക്ക് ഹോം മെയ്ഡ് ഐസ്ക്രീം ഉണ്ടാക്കണം. സത്യത്തില് എനിക്കിപ്പോ ഇഷ്ടമാണ് സ്വീറ്റ്സും ഇങ്ങനത്തെ ഐസ്ക്രീമൊക്കെ ഇഷ്ടം. ഉമ്മ ഒന്നും കഴിക്കില്ല, ഞാൻ മാത്രം കഴിച്ചു തീർക്കണം. ഉപ്പ ഉണ്ടെങ്കിൽ ഉപ്പയും തീർത്തേനെ. ഇനി നമ്മുടെ സിമ്പിൾ ഹോം മെയ്ഡ് മാംഗോ ഐസ്ക്രീം. ഓക്കെ, അപ്പോൾ മാംഗോ ഐസ്ക്രീമിന് വേണ്ട വെറും 3 സാധനങ്ങൾ മതിയിട്ട് നമുക്ക്
ഒന്ന് നമ്മുടെ പഴുത്ത മാങ്ങ, നല്ല പഴുത്ത മാങ്ങ വേണം. പിന്നെ വേണ്ടത് ഫ്രഷ് ക്രീം, ഏതെങ്കിലും ബ്രാൻഡിന്റെ ഫ്രഷ് ക്രീം, നിങ്ങൾ സ്ഥിരം മേടിക്കുന്ന മിൽക്കി മിസ്റ്റ് ആകുമല്ലോ ഇഷ്ടമുള്ളത്. പിന്നെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്ക്, ഇതും നിങ്ങൾക്ക് പല ബ്രാൻഡിൽ കിട്ടും. ഇഷ്ടമുള്ള ഏതെങ്കിലും കണ്ടൻസ്ഡ് മിൽക്ക്, മിൽക്ക് മെയ്ഡ്. ആ ഇത് കണ്ടൻസ്ഡ് മിൽക്ക് എന്നും പറയും, ഇതിനെ കണ്ടൻസ്ഡ് മിൽക്ക് എന്നും പറയും. അല്ലാണ്ട് ഉമ്മ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് എന്ന് മാത്രമല്ല പറയാം. സാധാ ആൾക്കാർക്കൊക്കെ മിൽക്ക് മെയ്ഡ് അറിയാം, നല്ല ഇഷ്ടമുള്ളത് പറയാം. പിന്നെ വേണ്ടത് നമുക്ക് ബീറ്ററാണ് വേണ്ടത്. ഇലക്ട്രിക് ഉണ്ടെങ്കിൽ ഇലക്ട്രിക്, ഇങ്ങനത്തെ അല്ല സാധാ ഇങ്ങനെ ആക്കുന്നതാണ്, അങ്ങനെ മിക്സ് ആവണം, നല്ല കട്ടിയിൽ മിക്സ് ആവണം, അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയത് വേറൊരു കാര്യം പറയാം. ഞാൻ ഇതിന്റെ തമ്മിൽ ശരിക്കും എന്താ വിചാരിച്ചതെന്നറിയോ, ഈ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ഒരു ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല്, വീട്ടിൽ എളുപ്പത്തിൽ കുട്ടികൾക്ക് പൈസ ചിലവില്ലാതെ എങ്ങനെ വെറും 3 സാധനങ്ങൾ വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കാം, ഇതായിരുന്നു എൻ്റെ ഒരു ഭാഷ്യം. പിന്നെ മനസ്സിലായത് 1 കിലോ മാങ്ങ, ഓക്കെ, പഴുത്ത മാങ്ങക്ക് 200 രൂപയാണ് 1 കിലോ പഴുത്ത മാങ്ങക്ക്. അത് മാങ്ങയുടെ സീസൺ അല്ലാത്തതുകൊണ്ട്, സീസൺ അല്ല, ഇപ്പൊ കുട്ടികൾക്ക് ഇപ്പൊ മാങ്ങയുടെ സീസൺ, കുട്ടികൾക്ക് സീസൺ ഫ്രൂട്ട്സിൽ ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ ക്രീമിന് ഈ ഒരു സാധനത്തിന് 70 രൂപ ഒരെണ്ണത്തിന്, ഇതിന് 130 രൂപ. അപ്പൊ നമുക്ക് ഒരു 3 ഐസ്ക്രീമിന്റെ ബോക്സ് മേടിക്കാനുള്ള പൈസ ആയി സത്യത്തില്. പക്ഷെ വേറെ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ ചിലപ്പോൾ കളറൊക്കെ ആവും ആഡ് ചെയ്തിട്ടുണ്ടാവും, നമുക്ക് അറിയില്ല എന്താണ് അതിൽ. ഇത് നമ്മൾ നല്ല റിയൽ ഫ്രൂട്ട് തന്നെയാണ് ആഡ് ചെയ്തത്, റിയൽ മാങ്ങ, റിയൽ ഫ്രൂട്ട്സ് ചെയ്തത്. അപ്പൊ ഹെൽത്തിന് കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കണ്ടൻസ്ഡ് മിൽക്ക് മേടിക്കണം എന്നില്ല, മടി കാരണം ഞാൻ മേടിച്ചെന്ന് മാത്രം. ഇത് നമുക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. 2 കപ്പ് പാല്, വെള്ളം ചേർക്കാത്ത 2 കപ്പ് പാല്, അത് നമ്മൾ പാനിൽ, പാല് കൂടാതെ നല്ല പാനിൽ ഇതാക്കുക. ചെറിയ തീയിൽ, വലിയ തീയല്ല ചെറിയ തീയല്ല, മീഡിയം സിമ്മിൽ ഇട്ടിട്ട് അതിലേക്ക് ഞാൻ കാണിച്ചില്ല പഞ്ചസാര, ഈ ഒരു ഈ ഒരു സ്പൂൺ, ഇത് ഈ ഒരു അളവ് എടുക്കുക. ഈ ഒരു അളവിൽ 2 ഈ അളവിൽ പഞ്ചസാര. കാരണം ഒത്തിരി പഞ്ചസാരയുടെ ആവശ്യം നമുക്കില്ല, മധുരം ഭയങ്കര കൂടുതലാവും. ഇപ്പൊ പഞ്ചസാര അത്ര നല്ല സാധനമല്ല ഹെൽത്തിന്. ഇത്രയും സാധനങ്ങൾ മതി. ഇത് എന്നിട്ട് ഈ ഒരു ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നുവെച്ചാൽ തിളച്ച് വരരുത്, ഇത് നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു 15 മിനിറ്റോ 10 ഇങ്ങനെ നന്നായി ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിയാവും, പാല് പോയിട്ട് ഭയങ്കര തിക്കാവും, അതിന്റെ കളറിന്റെ ഷെയ്ഡ് ഒന്ന് മാറും. അത് വരെ ഇങ്ങനെ നമുക്ക് മനസ്സിലാവും, ഒരു കുറുക്ക് പോലെ ആവും ഈ ഒരു സാധനം ഇങ്ങനെ ഇളക്കി ആവും കഴിഞ്ഞാൽ കണ്ടൻസ്ഡ് മിൽക്കായി. അത് മതി സത്യത്തിൽ. ഇതിന്റെ ആവശ്യമില്ല. എന്നെ പോലെ മടി ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ അവൈലബിൾ ആണ് കണ്ടൻസ്ഡ് മിൽക്ക്. ഇനി നമുക്ക് ഈ മാങ്ങ, ഞാനിപ്പോ ഇതില് 1 കിലോ മാങ്ങയിൽ എനിക്ക് 6 മാങ്ങ ഉണ്ടായിരുന്നു. ഈ ഒരു അളവിൽ 6 മാങ്ങ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ 3 മാങ്ങ എടുത്തിട്ടുള്ളൂ, കാരണം അത്രയും കുറെ നമുക്ക് വേണ്ട. ഞാനൊരു വലിയ മാങ്ങ, ഒരു 2 കുഞ്ഞു മാങ്ങ, ഇത്രയും എടുത്തിട്ട് നന്നായിട്ട് കഴുകാട്ടോ. എന്തൊക്കെ അഴുക്കുണ്ടാവോ, അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മാങ്ങ കഴുകാം. ഇതിപ്പോ ഞാൻ ഓൾറെഡി 2 വട്ടം കഴുകിയ മാങ്ങയാണ്, കഴുകി വെച്ചതായിരുന്നു, എന്നാലും നമുക്ക് കഴുകാം. ഇത് ഞാൻ 2 വട്ടം കഴുകിയപ്പോ ഉമ്മ പറഞ്ഞ ട്രോൾ ഉണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു എന്നിട്ട് തൊലി കളഞ്ഞിട്ടല്ലേ ഉപയോഗിക്കാം, പിന്നെ ഇത് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ പറയുന്നേ തൊലി കളഞ്ഞിട്ട് ഉമ്മയുടെ പോലെ അല്ല, ഞാൻ കുറച്ച് വൃത്തിയുള്ളതാണ്. അപ്പൊ നമുക്കിനി ഇതിന്റെ പഴുപ്പ് എടുക്കാം, മാങ്ങയുടെ പഴുപ്പ് എടുക്കാം. ആദ്യം മാങ്ങ മുറിക്കാനുള്ള ഒരു എളുപ്പമുള്ള വഴി ഞാൻ കാണിച്ചത്. എനിക്കിത് ഇപ്പൊ അടുത്താണ് ഞാൻ ഈ ഒരു വഴി അറിഞ്ഞത്. എനിക്കിത് പണ്ടേ അറിയാം. ഇതെന്തത്, ഈ മാങ്ങയുടെ ഉള്ളിൽ ഇതാണ് പറയുന്ന സീസൺ ടൈം അല്ലാതെ മാങ്ങ മേടിക്കരുത്, മാങ്ങ മേടിക്കരുതെന്ന്. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതൊന്നും എടുത്ത് കളയട്ടെ. എന്നെ പറ്റിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. 1ാമത് സീസൺ അല്ലാത്ത കാരണം ഒക്കെ ഒരുമാതിരി വൃത്തികെട്ട എന്താ പറയാ പുളിയുണ്ട്, മാങ്ങക്ക് പഴുത്തിട്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലയിലൊക്കെ പുഴു. ഇനി ഞാൻ പറഞ്ഞ എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇങ്ങനെ എടുക്കുക, വരയ വരയ വരയ, പിന്നെ ഇങ്ങനെ സ്ക്വയർ, ഇങ്ങനെ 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 ആയി കഴിഞ്ഞാൽ അധികം കയ്യിലൊന്നും ആവാതെ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഇങ്ങനെ അല്ല, അതെന്റെ മാത്രം പ്രശ്നമാണ്. എന്നിട്ട് മനസ്സിലായി അസ്ലാമല്ലേ, അതൊക്കെ എന്റെ ചെറിയ പൊട്ടത്തിനെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഇടായോ. അതോട് ഞാൻ പതറിപ്പോയി, എന്റെ മര്യാദക്ക് വരില്ല. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മാങ്ങിട്ട് ഞാൻ പെട്ടെന്ന് പൾപ്പ് എടുത്തിട്ട് വരാട്ടെ. അത് ബാക്കി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചുതരാം. നമ്മുടെ മാംഗോ പൾപ്പ് എടുത്തിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ട്. ആവശ്യമില്ലാത്ത മാങ്ങയുടെ ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്.
നമുക്കിതേ ഈ പൾപ്പെടുത്ത് അതിന്റെ ഇടയിൽ ഇതിന്റെ കൈ മുറിഞ്ഞ്, പക്ഷെ അത് കത്തി കൊണ്ടിട്ടല്ല. ഈ കണ്ടൻസ്ഡ് മിൽക്കിന്റെ ക്യാൻ തുറന്നപ്പോ ഇതിപ്പോ ഞാൻ കഴുകി ഈ സമയത്ത് ഇതാ തോന്നുന്നുണ്ട്, ചോര വന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കും തോന്നുന്നുണ്ട്. ഇതിപ്പോ ഞാൻ കഴുകിയതാ. എന്നിട്ട് ഇതേ നമുക്ക് ഈ മാംഗോ പൾപ്പ് ആവശ്യമുണ്ട്. പിന്നെ നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയോ വേണ്ടത്, മിക്സിയിലിട്ട് അടിക്കണം. നല്ല ഒട്ടും ഇതില്ലാതെ ജ്യൂസായിട്ട് അടിച്ച് എടുക്കണം. ഓക്കെ, മാംഗോട. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. മാംഗോ മാത്രമായിട്ട് അടിക്കരുത്, വെള്ളം ചേർക്കരുത്. അതേപോലെ പ്രത്യേകം വെള്ളം ചേർക്കരുത്. മാംഗോ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ട് തന്നെ വേണം മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കണ്ടൻസ് നോക്കി ഒഴിക്കുന്നത് കാണിച്ചെടുക്കുന്നത് ഒഴിക്കുന്നതാണ്. ഇത് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇതേ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എത്ര മതി. ഇത് എന്ത് ടേസ്റ്റാന്ന് പറയാ, ഭയങ്കര ഇഷ്ടമാണ്. പഞ്ചസാര ആഡ് ചെയ്തിട്ടോ. ഓൾറെഡി കണ്ടൻസ്ഡ് മിൽക്കിന് നല്ല മധുരമുണ്ട്. പിന്നെ നമ്മളെ മാങ്ങക്ക് നല്ല പുളിയുള്ള കാരണം ബാലൻസ് ആയി പോയിക്കോളും നമ്മുടെ കണ്ടൻസ് മിൽക്ക്. സത്യം പറഞ്ഞാൽ കണ്ടൻസ് മിൽക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇത്രയും എടുക്കുന്നുള്ളൂ സത്യത്തിൽ. അപ്പൊ നമുക്ക് ഇത്രയും എടുത്ത് വെക്കാം, കേടാവില്ല എന്ന് വിചാരിക്കാം. അതുകൊണ്ട് മേടിച്ചു കഴിഞ്ഞാലും പൈസ നോക്കണ്ട, ഇത്രയും എടുത്താൽ മതി. ഫുൾ ഇതിന്റെ ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് ജാറിലിട്ട് മിക്സിയിൽ അടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാംഗോ പൾപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുത്തത്. ഇതിൻ്റെ മുമ്പ് നമുക്ക് നമ്മുടെ ഫ്രഷ് ക്രീം ഇല്ലേ, ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഫ്രഷ് ക്രീം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അതും ഒരു ഇതിൻ്റെ പകുതിയേ നമുക്ക് ആവശ്യമുള്ളൂ, ഇത്രയും ആവശ്യമുള്ളൂ. ഞാൻ പിന്നെ ഇത് 2 വേറെ വല്ല ആവശ്യത്തിന് വേണ്ടി മേടിച്ചാണ്. അപ്പം ഇത്രയും ഫ്രഷ് ക്രീം മതി, കാരണം നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെ മിക്സ് ചെയ്ത് ഫ്രഷ് ക്രീമും പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ട് നമ്മൾ മാംഗോ വീറ്റിങ് ബീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. നല്ല കട്ടി പേസ്റ്റ് ആവുന്നവരെ ബീറ്റ് ചെയ്യണം. നോക്കാം, പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഓൾറെഡി കണ്ടൻസ്ഡ് മിൽക്കിൽ നല്ല സ്വീറ്റാണ്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ പോലും ബാലൻസ്ഡ് ആണ്. പിന്നെ ഇതിൻ്റെ കളർ ഇത്ര തന്നെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. നമ്മൾ ഫുഡ് കളർ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം കുറച്ച് ഹെൽത്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നല്ലൊരു മാങ്ങയാണെങ്കിൽ ഞാൻ ഒരു കാര്യം കാണിച്ചതാട്ടോ. ഇത് നമ്മൾ മറ്റേ കടയിൽ നിന്ന് മേടിച്ചതാണ് ഇത് ബീറ്റ് ചെയ്യാനുള്ളത്. ഗൾഫിൽ എന്ത് നല്ല ബീറ്റർ. ഇത് ഇപ്പം ഇങ്ങനെ നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ ഇതിക്കൊന്ന് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം വർക്ക് ചെയ്യില്ല. ഇതിക്കായി കഴിഞ്ഞാലും സാധനം വർക്ക് ചെയ്യില്ല. ഒന്നുമില്ലാതെ നമ്മൾ ബീറ്റ് ഇട്ട് വല്ല കാര്യമുണ്ടോ. ഇതാണ് ഇതിൻ്റെ. ഇത് തുടങ്ങിയപ്പോൾ ഒരു ഫ്ലോപ്പാണല്ലോ. നമുക്കിനി നല്ല സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അടിക്കൽ മാത്രമേ നടക്കുള്ളൂ. ഈ ബീറ്റർ വെച്ചിട്ട ബീറ്റർ നടക്കാത്ത ബീറ്റർ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇങ്ങനെ ഫ്ലോപ്പ് കുറെ കാലത്തിന് ശേഷം ഞാൻ ഇങ്ങനൊരു സാധനം ഉണ്ടാക്കിയത്, ഇങ്ങനെ ഒരു ഫ്ലോപ്പ് സംഭവിക്കും ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. കുഴപ്പമില്ല, എന്തായാലും സ്പൂണിൽ അടിക്കാൻ വെച്ചാൽ നടക്കണ കാര്യമില്ല, പോസിബിൾ ആയിട്ടില്ല. ഞാൻ നോക്കി പക്ഷെ നടക്കില്ല. ഇന്ന് എനിക്ക് ആകെ ഒരു കഴിവ് വെച്ചാൽ ഇപ്പൊ പോയി ബീറ്റർ മേടിക്കാന്നുള്ളതും നടക്കില്ല, കാരണം ഭർത്താലാണല്ലോ, അതും നടക്കില്ല. അതുകൊണ്ട് ഇനിയുള്ളൊരു മാർഗം നമ്മൾ മയോണൈസ് ഒക്കെ ഉണ്ടാക്കൂലേ മിക്സിയിട്ട് അങ്ങനെ അതിട്ട് ആക്കി നോക്കാം. ഐസ്ക്രീം ആവുമെന്ന് എന്തായാലും നോക്കി നോക്കാം. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചപ്പോൾ ബീറ്റ് ചെയ്ത പോലെ തോന്നി എനിക്കില്ല. പക്ഷെ എന്നാലും നമുക്ക് നോക്കി നോക്കാം, സക്സസ് ആവും നോക്കി നോക്കാം, ഐസ്ക്രീം ആവും നോക്കി നോക്കാം. നല്ല ഭംഗിയുള്ള ട്രേ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിലൊക്കെയാണ് ശരിക്കും വെക്കണം. നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിക്കുമ്പോൾ പോലത്തെ ഉള്ളത് കാണാറില്ല നമ്മളൊരു ഇത്. പക്ഷെ എൻ്റെ ഇല്ല അങ്ങനത്തെ. അതുകൊണ്ട് ഞാൻ സാധാരണ ബൗളിലാണ്, ഞാൻ ഇവിടുത്തെ ഒരു കുഞ്ഞ് ബൗളിലാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമുക്ക് തന്നെ കഴിക്കാനുള്ള സാധനമാണല്ലോ, അപ്പോൾ ഗസ്റ്റിനൊന്നല്ലല്ലോ. ഗസ്റ്റിനകൾക്കാണെങ്കിൽ നല്ല ഭംഗിയുള്ള ട്രേയിലേക്കാം ഫുള്ളി ഇതേപോലെ വടിച്ചെടുക്കുക. ഇതിൻ്റെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ എടുത്ത് കഴിക്കാനാണെങ്കിലും. അഥവാ സക്സസ് ആയില്ലെങ്കിൽ ഞാൻ പായസം പോലെ എനിക്ക് വല്ല അങ്ങനത്തെ ഫുഡ് എന്തെങ്കിലുമൊക്കെ പോലെ ഞാൻ കഴിക്കും വെറുതെ എടുത്തിട്ടാണെങ്കിലും. ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്പൂണിലൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ കൊണ്ട് വെക്കാം. 4 മണിക്കൂറെങ്കിലും മിനിമം ഫ്രീസറിൽ വെക്കണം. 4 hours 4 hours എങ്കിലും മിനിമം ഫ്രീസറിൽ വെച്ചാലേ ഇതൊരു ഐസ്ക്രീം ആയോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കറിയില്ല ഐസ്ക്രീം ആവോ ഇല്ലേന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു ഫ്ലോപ്പ് ആയാലും ഞാൻ വീഡിയോ ഇടും.
എന്തായാലും നമുക്ക് എല്ലാ സാധനങ്ങളും വിജയിക്കണം എന്നില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്തില്ല കുക്കിംഗ് എന്നല്ല, ലൈഫിൽ ചിലപ്പോൾ നമ്മൾ ട്രൈ ചെയ്യും, ചിലപ്പോൾ പാടിപ്പോവും, ചിലപ്പോൾ ശരിയാവും. നമുക്കൊന്ന് 4 മണിക്കൂർ ഫ്രീസറിൽ ഞാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റുള്ള അവസ്ഥ. ഞാൻ 4 മണിക്കൂറല്ല വെച്ചത്, ഒരു രാത്രിയും ഒക്കെ മൊത്തം വെച്ച് ഞാൻ 10-11 മണിക്കൂർ വെച്ചെന്ന് തോന്നുന്നുണ്ട് ഫ്രിഡ്ജിൽ. ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റ് ഉടനെ ഞാൻ നേരെ വന്നത് എന്റെ ഐസ്ക്രീം എന്തായി നോക്കാൻ, അങ്ങനെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചു. അതേപോലെ തന്നെ ഇരിക്കും. പക്ഷെ ഇല്ല, ഒന്ന് നോക്കി നോക്കിയ സ്പൂണിട്ടൊക്കെ തോന്നണ ചില ഐസ്ക്രീം അങ്ങനെ ഉണ്ട്. ഏയ്ല നോക്കി അതേപോലെ ഇരിക്കുന്നു. എവിടെ ഇട്ടയിലേക്ക് ഇങ്ങനെ ഇടാ, മറ്റേ ആ കണ്ടോ ഉണ്ട്. ഇതെല്ലാം ഐസ്ക്രീം, ഇതെല്ലാം ഐസ്ക്രീം. കഴിച്ചു നോക്ക് സ്പൂൺ കൊണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, പുഡിങ്ങിനേക്കാളും ടേസ്റ്റ് ഉണ്ട് സാധനം. ഐസ്ക്രീം ആയില്ല, അതിനേക്കാളും ടേസ്റ്റ് ഉള്ള സാധനമായി. എന്താ ശരിക്കും ടേസ്റ്റ് ഉണ്ട്. കറക്റ്റ് ആയില്ല. എനിക്ക് വേണമെങ്കിൽ കാണിച്ചു തരാതിരിക്കാലോ, എനിക്ക് വേണമെങ്കിൽ വീഡിയോ ഇടാതിരിക്കാലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം ശരിയാവുന്നൊന്നുമില്ലല്ലോ, ചിലപ്പോ ഇങ്ങനെ മറ്റേ ആൺകുട്ടി പറഞ്ഞ പോലെ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. എനിക്ക് ശരിയായില്ല, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഞാൻ ഇപ്പോഴൊന്നും ട്രൈ ചെയ്യില്ല, കുറച്ച് കാലം കഴിഞ്ഞ്. നമുക്ക് ദുബായ് നെയ്യല്ല, അവിടെ ബീറ്ററൊക്കെ ഉണ്ട്. അതെ, ഞാൻ അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്തു. നമ്മള് അപ്രിഷിയേറ്റ് ചെയ്തൊരു കാര്യം ട്രൈ ചെയ്തെന്നുള്ളതാണ്. ഫ്ലോപ്പ് ആവുക വിജയിക്കാവൊന്നും പറയാൻ പറ്റൂല, അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. പക്ഷെ ഐസ്ക്രീം ആയില്ലെങ്കിൽ നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വിജയിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.